കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങളുടെ കണ്ടത്തിൽ നിന്നും ഉയർന്ന മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയിൽ കോടിയേരി ബാലകൃഷ്ണന് ഔദ്യോഗിക ബഹുമതികളോടെ നാട് വിട നൽകി. ചടയൻ ഗോവിന്ദനും ഇ കെ നായനാരും അന്ത്യവിശ്രമം കൊള്ളുന്ന പയ്യാമ്പലം ബീച്ചിൽ മക്കളായ ബിനോയിയും ബിനീഷും ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തി. അസുഖത്തിന്റെ കാഠിന്യത്തിലും പാർട്ടിയെയും പാർട്ടി പ്രവർത്തനത്തെയും നെഞ്ചോട് ചേർത്ത് നിർത്തിയ പ്രിയ സഖാവിന് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങളുടെ കണ്ടത്തിൽ നിന്നും ഉയർന്ന മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയിലാണ് ഔദ്യോഗിക ബഹുമതികളോടെ നാട് വിട നൽകിയത്. കണ്ണൂരിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് പയ്യാമ്പലം ബീച്ചിലേക്കുള്ള വിലാപയാത്രയിൽ ആയിരങ്ങളാണ് അണിചേർന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ, CPIM കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജൻ, LDF കൺവീനർ EP ജയരാജൻ, മന്ത്രിമാരായ KN ബാലഗോപാൽ, PA മുഹമ്മദ് റിയാസ്, K രാധാകൃഷ്ണൻ, ആന്റണി രാജു, R ബിന്ദു, സ്പീക്കർ AN ഷംസീർ, MA ബേബി, A വിജയരാഘവൻ, എളമരം കരീം, ശൈലജ ടീച്ചർ, PK ശ്രീമതി തുടങ്ങിയ നേതാക്കളെല്ലാവരും കാൽനടയായി വിലാപയാത്രയെ അനുഗമിച്ചു. പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിമാരായിരുന്ന ചടയൻ ഗോവിന്ദനും EK നായനാരും അന്ത്യവിശ്രമം കൊള്ളുന്ന പയ്യാമ്പലം ബീച്ചിൽ മക്കളായ ബിനോയിയും ബിനീഷും ചേർന്ന് രക്തപതാക പുതച്ച കൊടിയേരിയുടെ ഭൗതിക ശരീരം വെച്ച് ചിതയ്ക്ക് തീ കൊളുത്തുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ 1000 കണ്ടങ്ങളിൽ നിന്നും മുദ്രാവാക്യങ്ങൾ ഉയർന്നു പൊങ്ങി. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ സമചിത്തതയോടെ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച പ്രിയ സഖാവിൻ്റെ ശരീരം അഗ്നിനാളങ്ങളിൽ വിലയം പ്രാപിച്ചപ്പോൾ പാർട്ടിക്ക് നികത്താനാവാത്ത നഷ്ടത്തിൻ്റെ കഥനഭാരം ഓരോ പ്രവർത്തകൻ്റെയും നെഞ്ചകങ്ങളിലും നിറയുകയായിരുന്നു. CTV പ്രാദേശിക വാർത്ത മുക്കം.